ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉണക്കച്ചെമ്മീനും വെള്ളരിക്കയും കൂടിയുള്ള ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ വെള്ളരിക്ക ഒരു കഷ്ണം തോലൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തതാണ്. അത് മഞ്ഞളും മുളകും ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് എന്താ പറയുക, മലപ്പുറംകാരുടെ ഒരു പ്രധാനപ്പെട്ട കറിയാണ്. ചെള്ളിയും വെള്ളരി എന്നാണ് പറയുക അവർ. കല്യാണ വീട്ടിലൊക്കെ തലേ ദിവസത്തെ ഉച്ചക്കത്തെ കറി ഈ ചെള്ളിയും വെള്ളരി ഉണ്ടാവാറുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ കുറച്ച് മഞ്ഞളും ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ നല്ല മഷി പോലെ വരണം. പിന്നെ അപ്പോഴേക്കും തന്നെ ഞാൻ എന്താക്കി, ഈ ഉണക്കച്ചെമ്മീനില്ലേ, അത് നന്നായിട്ട് കഴുകിയെടുക്കണം. അതിൽ നല്ലോണം പൂഴിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഒരു ചീനച്ചട്ടിയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുത്തതിന് ശേഷമാണ് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കുന്നേ ഉള്ളൂ, വല്ലാണ്ട് പൊടിഞ്ഞു പോകണ്ട. ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം പിന്നെ ഈ വേവിച്ച് വെച്ച് വെള്ളരിക്കേൻ്റെ അകത്ത് ഇതും കൂടി ഇട്ടിട്ട് പിന്നെ കുറച്ച് പുളി പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തക്കാളി ഇടുകയാണെങ്കിൽ കുറച്ച് പുളി ഒഴിച്ചെടുത്താൽ മതി. ഞാൻ തക്കാളി തീരെ ഇട്ടിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് പുളിയാണ് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ അപ്പോഴേക്കും തന്നെ അത് തിളച്ച് വന്നതിന് ശേഷം ഞാൻ ഈ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തേങ്ങ നന്നായി വെന്തതിന് ശേഷം ഉപ്പ് നോക്കുമ്പോൾ ഉപ്പിൻ്റെ കുറവ് തോന്നിയപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ കടുക് നല്ലോണം തേങ്ങ വെന്തതിന് ശേഷം കടുകും കറിവേപ്പിലയും ചെറിയ ഉള്ളി ഇടുന്നുണ്ട്. ചുവന്ന മുളകും കൂടിയാണ് വറവിടുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയുകയും വേണം കേട്ടോ. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്.